മഴ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ സുഖമുള്ള ഒരു തണുപ്പായി പെയ്തിറങ്ങുന്ന ഒരു വാക്ക്. മഴയ്ക്ക് പല നിറങ്ങളുണ്ടത്രേ, പ്രണയത്തിൻ്റെ, വിരഹത്തിൻ്റെ, നിഷ്കളങ്ക ബാല്യത്തിൻ്റെ, കണ്ണീരിൻ്റെ, പഴമയുടെ സുഖമുള്ള ഓർമ്മകളുടെ. അങ്ങനെ അങ്ങനെ മനുഷ്യനും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവ് കൂടിയാണ് മഴ. സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന ബാല്യത്തിൽ കൂട്ടുകാരോടൊപ്പം കളിച്ചുല്ലസിച്ചപ്പോൾ കൂടെ കൂടിയ പ്രിയ ചങ്ങാതിയുടെ രൂപമായിരുന്നു മഴയ്ക്ക്. പിന്നീട് ബാല്യത്തിൻ്റെ കുസൃതികൾ വിട്ടകന്ന് കൗമാര സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയ കാലത്ത് പ്രണയത്തിൻ്റെ സുഖമായി വീണ്ടും ആ മഴ പെയ്തിറങ്ങി. കാലചക്രം ഉരുളുമ്പോൾ, മനസ്സിൻ്റെ കോണിൽ സൂക്ഷിച്ചു വെച്ച സ്വപ്നങ്ങൾക്ക് നിറം മങ്ങിയപ്പോൾ വിരഹം എന്ന മൂന്നക്ഷരങ്ങളിൽ നീറി മനസ്സിൻ്റെ നോവ് കണ്ണീരായി പെയ്തിറങ്ങിയപ്പോൾ മറ്റാരും കാണാതെ ഒളിപ്പിച്ചു വെക്കാനായി നിറഞ്ഞു പെയ്തു കൂട്ടുനിന്നതും മഴ തന്നെ. ജീവിത പ്രാരാബ്ധങ്ങളുടെ ചുമടും താങ്ങി എങ്ങോട്ടെന്നില്ലാതെ ഓടുമ്പോഴും ഋതുക്കൾ മാറി വന്നതും വേനൽ മഴയായും ഇടവപ്പാതിയായും മഴ വന്ന് തൊട്ടു വിളിച്ചതും അറിയാതെ പോയി. പിന്നെ എപ്പോഴോ പ്രായമേറിയതിൻ്റെ സൂചന വിളിച്ചോതി അങ്ങിങ്ങായി വെള്ളി വരകൾ വീണപ്പോഴാണ് വീണ്ടും ആ മഴ സമ്മാനിച്ച ബാല്യത്തിൻ്റെ സുഖമുള്ള ഓർമ്മകളിലേക്ക് ഒന്നുകൂടി ഓളിയിട്ടു പോകാനായി ഉള്ളം വല്ലാതെ തുടിച്ചത്. തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും തുള്ളിക്കൊരുകുടമായി പുതുമണ്ണിൽ പെയ്തിറങ്ങുന്ന മണ്ണിൻ്റെ മണമുള്ള മഴത്തുള്ളികളിലേക്ക് കൂട്ടുകാരോടൊപ്പം ആർത്തുല്ലസിച്ചു കളിക്കുന്ന ആ പഴയ കുറുമ്പത്തി കുട്ടിയായി മാറാൻ ഒരു വേള വല്ലാതെ കൊതിച്ചുപോയി. അവസാനം ഒരു ജീവിതകാലത്തിൻ്റെ ശേഷിപ്പായ ശരീരം അഗ്നി വിഴുങ്ങിക്കഴിഞ്ഞ് അവശേഷിച്ച ഒരു പിടി ചാരത്തിന് മുകളിലേക്കും ആർത്തലച്ചു പെയ്യുന്നുണ്ടായിരുന്നത്രേ ആ മഴ. നിന്റെ സുഖത്തിലും ദുഃഖത്തിലും മാത്രമല്ല, നീ മണ്ണായി ചേരുന്ന നിമിഷത്തിലും ഞാൻ ഉണ്ടാകും കൂടെ എന്ന് വിളിച്ചോതിക്കൊണ്ട്. അതെ, മനുഷ്യനും പ്രകൃതിയും ഒന്നു തന്നെ.